നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുക്രൈനിനെ ആക്രമിച്ച റഷ്യക്കെതിരെ ശത്രുവാകാൻ അമേരിക്കയ്ക്ക് ഒരു കാരണം കൂടി. യുക്രൈനിൽ US മാധ്യമ പ്രവർത്തകൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടു, രണ്ട് പേർക്ക് പരിക്ക്. റഷ്യയാണ് ആക്രമിച്ചതെന്ന് യുക്രൈൻ. റഷ്യക്കെതിരെ അമേരിക്ക യുദ്ധം ചെയ്താൽ അത് ലോക മഹായുദ്ധമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ റഷ്യക്കെതിരെ അമേരിക്ക ശക്തമായി നീങ്ങുമെന്നാണ് സൂചന. ശക്തമായ ഉപരോധത്തിന് പിന്നാലെ US മാധ്യമ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതാണ് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നത്. റഷ്യൻ ആക്രമണം രൂക്ഷമായ യുക്രൈനിൽ US മാധ്യമ പ്രവർത്തകൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഡോക്യുമെന്ററി ക്യാമറമാനും ഫോട്ടോഗ്രാഫറുമായ ന്യൂയോർക്ക് സ്വദേശി ബ്രെൻ റിനൌഡാണ് കൊല്ലപ്പെട്ടതെന്ന് വാർത്താ ഏജൻസി AFP റിപ്പോർട്ട് ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ആദ്യ വിദേശ മാധ്യമ പ്രവർത്തകനാണ് ഇദ്ദേഹം. കീവിന് സമീപം ഇർപിനിലായിരുന്നു ആക്രമണം. മറ്റൊരു US ഫോട്ടോഗ്രാഫർ യുവാൻ അറഡോണ്ടോയ്ക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായി ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റ് അറിയിച്ചു. ഇവരുടെ കാറിലുണ്ടായിരുന്ന അമേരിക്കക്കാരനായ മൂന്നാമത്തെ ആൾക്കും പരിക്കുണ്ട്. റഷ്യയാണ് ആക്രമിച്ചതെന്ന് യുക്രൈൻ ആരോപിച്ചു. അതേസമയം യുക്രൈനിലെ യുദ്ധത്തിനെതിരെ റഷ്യയെ രൂക്ഷമായി വിമർശിച്ച് ഫ്രാൻസിസ് മാർപാപ്പ രംഗത്തെത്തി. റഷ്യ യുക്രൈനിൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കണം. യുക്രൈൻ നഗരങ്ങളെ ശവപ്പറമ്പാക്കരുത്. അംഗീകരിക്കാനാകാത്ത സായുധാക്രമണമാണ് നടക്കുന്നത്. കുട്ടികളെയും സാധാരണക്കാരെയും അടക്കം കൊല്ലുകയാണ്. ദൈവത്തിന്റെ പേരിലെങ്കിലും ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കൂവെന്ന് മാർപാപ്പ അഭിപ്രായപ്പെട്ടു. അതിനിടെ പടിഞ്ഞാറൻ യുക്രൈനിൽ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 35 പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. പോളണ്ട് അതിർത്തിയോട് ചേർന്ന സൈനിക പരിശീലന കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. മെലിറ്റോപോൾ നഗരത്തിലെ മേയറെ റഷ്യൻ അനുകൂലികൾ തടവിലാക്കിയതിനു പിന്നാലെ റഷ്യ പുതിയ മേയറെ നിയമിച്ചു. റഷ്യ രാസായുധങ്ങൾ പ്രയോഗിച്ചാൽ നാറ്റോ ഇടപെടുമെന്ന് പോളണ്ട് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഏറ്റവും സുരക്ഷിതമായി കരുതിയിരുന്ന പടിഞ്ഞാറൻ മേഖലയിലെ ലീവിന് സമീപമുള്ള ലവോറിയിലെ സൈനിക പരിശീലന കേന്ദ്രത്തിലാണ് റഷ്യയുടെ 30 മിസൈലുകൾ പതിച്ചത്. പോളണ്ട് അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം രാജ്യാന്തര സമാധാന സേനയുടെ കേന്ദ്രമായ ഇവിടെ നാറ്റോ സേനാംഗങ്ങളടക്കം ഉണ്ടാവാറുണ്ട്. കീവടക്കം മറ്റ് യുക്രൈൻ നഗരങ്ങളിലും ശക്തമായ ആക്രമണം തുടരുന്നു. കീവിൽ ഒഴിപ്പിക്കൽ ദൌത്യത്തിനിടയിലെ ആക്രമണത്തിൽ സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യൻ സേന വടക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു കിഴക്കൻ മേഖലയിൽ നിന്നും മുന്നേറ്റം തുടരുന്നതോടെ ഒറ്റപ്പെടൽ ഭീതിയിൽ യുക്രൈൻ തലസ്ഥാനമായ കീവ്. പടിഞ്ഞാറൻ യുക്രൈനിലുള്ള ലീവ് നഗരത്തിൽ റഷ്യൻ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 35 പേർ കൊല്ലപ്പെട്ടതായും 57 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നും കീവ് നഗരം വളയുന്നതിനിടെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാൻ ശ്രമിച്ച ഒരു സംഘം വനിതകളെയും കുട്ടികളെയും റഷ്യൻ സേന വെടിവെച്ച് വീഴ്ത്തിയെന്നും ഒരു കുട്ടിയടക്കം 7 പേർ മരിച്ചെന്നും യുക്രൈൻ ആരോപിച്ചു. അതേസമയം തുറമുഖ നഗരമായ മരിയപോളിൽ റഷ്യൻ സേന ആക്രമണം തുടരുകയാണ്. ഇവിടെ 1500ലധികം പൗരന്മാർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് പൗരന്മാരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമവും പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.